Hello friends, welcome to my YouTube channel Andro Creations. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളൊരു ഫോണിനെ പൊളിച്ച് അതിനെ ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു ഫോണിനെ സംബന്ധിച്ച് മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പാർട്സുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്കപ്പോൾ പൊളിക്കാം. ഇത് സാംസങ് J5 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ജസ്റ്റ് കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാമറ പ്രോബ്ലംസ് ആയിട്ട് വന്നതാണ്. ക്യാമറ പ്രോബ്ലംസ് ആയതുകൊണ്ട് ക്യാമറ ചേഞ്ച് ചെയ്തതാണ്. ക്യാമറ വർക്ക് ആവാത്തതാണ്. ക്യാമറ കംപ്ലൈൻ്റ് ആയിരുന്നു. ക്യാമറ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ ക്യാമറയാണ്. ഇത് ഞാൻ ക്യാമറ ഇൻസെർട്ട് ചെയ്യുക വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. മിക്ക ക്യാമറകളെല്ലാം തന്നെ മാറുന്നതിന് സോൾഡറിങ്ങോ അല്ലെങ്കിൽ ഹീറ്റോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മിക്കവാറും നമുക്ക് സ്ട്രിപ്പായിരിക്കും. ക്യാമറ എടുക്കുന്നു, സ്ട്രിപ്പ് യൂസ് ചെയ്യുകയാണ്. സ്ട്രിപ്പ് വെച്ച് പ്രസ് ചെയ്ത് യൂസ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചാൽ മതി, ഏത് പൊസിഷനാണോ ആ രീതിയിൽ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് മെയിനായിട്ട് നമ്മൾ മൊബൈലിനെ സംബന്ധിച്ച് സ്പെയർ എന്ന് പറയുന്നത് പാർട്സുകൾ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത് ഒന്ന് ഡിസ്പ്ലേ ആണ്. മിക്കവാറും ഡിസ്പ്ലേയും ടച്ചൊക്കെ ഇപ്പോൾ ചേർന്നാണ് വരുന്നത്. ഡിസ്പ്ലേ, ടച്ച്, അതുപോലെ തന്നെ ഗ്ലാസ്, ഇത് മൂന്നും കൂടി ചേർന്ന് ആ കോംബോ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് മെയിൻ ഡിസ്പ്ലേ ടച്ച് അങ്ങനത്തെ ഒരു സിസ്റ്റം കോംബോ. രണ്ടാമത് ഇതിൻ്റെ ഫ്രെയിം, അതായത് ഈ ഒരു ഡിസ്പ്ലേ ഒട്ടിച്ചിരിക്കുന്നത് മിക്കവാറും ഈ ഒരു ഫ്രെയിമിലായിരിക്കും. അപ്പോൾ ഇത് ഡിസ്പ്ലേ വിത്ത് ഫ്രെയിം എന്ന് പറയുന്നു. ഇത് ഡിസ്പ്ലേയുടെ കണക്ടറാണ്. ഇത് വന്നിട്ട് വൈബ്രേറ്ററാണ്. ഇത് വൈബ്രേറ്റർ, ഇത് ഫ്രണ്ട് സ്പീക്കർ, ഓക്കെ, കോൾ സ്പീക്കർ, ഇത് വൈബ്രേറ്ററാണ്. ഇതാണ് നമ്മളെ ഹെഡ്സെറ്റ് കുത്തുന്ന ജാക്ക്. അങ്ങനത്തെ മെയിൻ കാര്യങ്ങളൊക്കെ മിക്കവാറും ഈ ഒരു ഫ്രെയിമിലായിരിക്കും ഫ്രണ്ട് ഫ്രെയിമിലായിരിക്കും മിക്കവാറും വരിക. ഓക്കെ, രണ്ടാമത് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മദർ ബോർഡാണ്. ഇത് മദർ ബോർഡാണ്. ഇതാണ് നമ്മളെ സംബന്ധിച്ച് മെയിനായിട്ടുള്ള ഒരു ബോർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ചില ഫോണുകളിൽ മിക്കവാറും ഇപ്പോൾ പറയുന്ന ഫോണുകളൊക്കെ രണ്ട് ബോർഡായിട്ട് വരും. ഒന്ന് മെയിൻ ബോർഡ് എന്ന് പറഞ്ഞാൽ മദർ ബോർഡ് ഇത്രേ കാണുള്ളൂ. ഇതൊട്ട് ഇത്രേ കാണുള്ളൂ മദർ ബോർഡ്. ഇവിടെ ഒരു സബ് ബോർഡ് അല്ലെങ്കിൽ CC ബോർഡ് എന്ന് പറയുന്നത്, ചാർജിങ് കണക്ട് വന്നിരിക്കുന്ന ബോർഡിനെ CC ബോർഡ് എന്ന് പറയുന്നു. ബാക്കി ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു സ്ട്രിപ്പ് വഴി കണക്ട് ചെയ്ത്, ഒരു ചെറിയൊരു സ്ട്രിപ്പ് വഴി ഈ രണ്ട് ബോർഡിനെ തമ്മിൽ കണക്ട് ചെയ്യുകയാണ് ഇപ്പോൾ വരുന്ന മിക്കവാറും ഫോണുകൾക്കുള്ളത്. അതായത് മദർ ബോർഡ് ആൻഡ് സബ് ബോർഡ് അല്ലെങ്കിൽ CC ബോർഡ് എന്ന് പറയും. ഓക്കെ, CC ബോർഡ് മാത്രം കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് CC ബോർഡ് മാത്രമായിട്ട് ഇളക്കി മാറ്റാൻ സാധിക്കുന്ന ടൈപ്പാണ്. സ്ട്രിപ്പ് ഇളക്കുക, CC ബോർഡ് ഇളക്കി മാറ്റിക്കുക, ആ ഒരു രീതിയാണ് ഇപ്പോൾ മിക്കവാറും ഫോണുകൾ വരുന്നത്. ഇത് ഒറ്റ ബോർഡാണ്. ഓക്കെ, ഒറ്റ മദർ ബോർഡാണ്. അപ്പോൾ ഇത് സംഗതി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ഇത് കണക്ട് ചെയ്ത് അടുത്തെന്ന് പറയുന്നത് ബാറ്ററി. ഇത് റിമൂവബിൾ ബാറ്ററിയാണ്. നോൺ റിമൂവബിൾ ബാറ്ററി ഉണ്ട്. നോൺ റിമൂവബിൾ ബാറ്ററികൾക്ക് നമുക്ക് കവറൊക്കെ ഇളക്കി അതും സ്ട്രിപ്പ് വഴി കണക്ട് ചെയ്തിരിക്കുന്ന ഒന്നാണ് നോൺ റിമൂവബിൾ ബാറ്ററി. അപ്പോൾ ഞാനിത് കണക്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് വളരെ ഈസിയാണ് സംഗതി. നമുക്ക് അത് കറക്റ്റ് ഫ്രെയിമിലായിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ സ്ട്രിപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ കണക്ട് ചെയ്യുക. ഇത് ഡിസ്പ്ലേ കണക്ടറാണ്. ഇത് ഫ്രണ്ട് ക്യാമറ, ഇത് ബാക്ക് ക്യാമറ, വൈബ്രേറ്റർ. ഇവിടെയാണ് മറ്റ് ICകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. മദർ ബോർഡിന് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൽ വരുന്ന സ്ട്രിപ്പുകളെല്ലാം തന്നെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിലൊരു സ്ക്രൂ വരും. സ്ക്രൂ ഞാൻ പിന്നെ ഇടുന്നേ ഉള്ളൂ. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇത് ക്യാമറയൊക്കെ വർക്ക് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്ക്രൂ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു സ്പീക്കർ വരും, റിങ്ങർ വരും. അപ്പോൾ റിങ്ങർ മിക്കവാറും ബാക്ക് ബോഡിയിലായിരിക്കും വരിക. ഇതാണ് ബാക്ക് ബോഡി എന്ന് പറയുന്നത്. ഇതാണ് റിങ്ങർ. നമ്മൾ ലൗഡ് സ്പീക്കർ എന്ന് പറയും. ഇതിനെയാണ് റിങ്ങർ എന്ന് പറയുന്നത്, ലൗഡ് സ്പീക്കറും. ഈ ഒരു ബാക്ക് ബോഡിയിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് റിങ്ങർ, അതുപോലെ തന്നെ ഇതിൽ ആൻറ്റിനാസ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇത് മെയിൻ ആൻറ്റിനാസ്, ഇത് വൈഫൈ ആൻറ്റിനാസ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ആൻറ്റിനാസ്, അങ്ങനെ കുറച്ച് ആൻറ്റിനാസ് മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ബാക്ക് ഫ്രെയിമിലാണ് വരുന്നത്. അപ്പോൾ ബാക്ക് ഫ്രെയിമിൽ ആൻറ്റിനാസ് മറ്റു ഇതൊക്കെ കണക്ഷൻസുകളാണ്. ഈ കണക്ഷൻസുകൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് റേഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ കട്ടായി പോകും. നോ സർവീസ് എന്നുള്ള പ്രോബ്ലംസ് ഒക്കെ വരും. മിക്കവാറും ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രെയിമിലുണ്ടാവുന്ന, ഈ ഒരു ബാക്ക് കവറിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആൻറ്റിനയുമായിട്ടുള്ള കണക്ഷൻ കട്ടാവുകയാണെങ്കിൽ ഇതേപോലെ സിഗ്നൽ പ്രശ്നങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് അതിലെല്ലാം കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് അതിലൊന്നും ഫ്രെയിമൊന്നും പിടിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മളിത് ഡിസ്പ്ലേ ഗെയിം വെച്ച് ഒട്ടിക്കണം. അപ്പോൾ ഞാൻ അതിനൊന്നും ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പം ജസ്റ്റ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ സ്ക്രൂ ഒക്കെ ചെയ്യാണ്ട് ഇതൊക്കെ ഞാൻ പിന്നെ ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ ബാറ്ററി ഇട്ട് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കട്ടെ. ഓക്കെ, ഫോൺ ഓണായിട്ടുണ്ട്. ജസ്റ്റ് ക്യാമറ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇവിടെ ഒരു അടപ്പ് വരും, അടപ്പൊക്കെ ഞാൻ പിന്നെ ഇടുന്നുള്ളൂ. ഇതൊക്കെ ആഡിഡാസിൻ്റെ ഇതുകളാണ്. സ്ക്രൂ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ അസംബിൾ ചെയ്ത് എടുത്തത്. ഓക്കെ, ഫോൺ ഓണായി വട്ടെ. ഫോൺ ഓണായിട്ടുണ്ട്. ഓക്കെ, ടച്ചൊക്കെ പ്രോപ്പർ വർക്കിംഗ് തന്നെയാണ്. ക്യാമറ എടുക്കുമ്പോഴത്തേക്കും ഓക്കെ, ക്യാമറ വർക്കാവുന്നുണ്ട്, ബാക്ക് ക്യാമറയും വർക്കാവുന്നുണ്ട്. ഓക്കെ, ഗുഡ്. അപ്പോൾ ക്യാമറയുടെ ഇഷ്യൂ തന്നെയായിരുന്നു. ക്യാമറ ചേഞ്ച് ചെയ്തപ്പോഴത്തേക്കും ക്യാമറ ഒരു പ്രോബ്ലംസ് മാറിയിട്ടുണ്ട്. നേരത്തെ ക്യാമറ മൊത്തത്തിൽ ബ്ലാങ്ക് ആയിരുന്നു, അപ്പോൾ ബ്ലാങ്ക് ആയിട്ടാണ് വന്നത്. ഓക്കെ.